ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്തു. പക്ഷെ എനിക്ക് വേറെ ഒന്നും ഗ്രൂപ്പിൽ വന്നിട്ടില്ല. ഇപ്പൊ ജോയിനിങ്ങിന്റെ ഒരു ലിങ്കോ അങ്ങനെയൊന്നും വന്നിട്ടില്ല. ക്വസ്റ്റ്യൻ ആൻസർ വന്നിട്ടില്ല. 10 മണിക്കാണ് 10 മണിക്ക് മുന്നേ ഇട്ടു മാതാജി. 11:30 ബാച്ച് അല്ലേ, അതുകൊണ്ട് ഒരു 10 മണിയാണ് നമ്മൾ ഇടാറ്. അതുകൊണ്ടായിരിക്കും മാതാജി അതിന് ശേഷമായിരിക്കും ജോയിൻ ചെയ്തിട്ടുണ്ടാവുക. ഞാൻ ഒന്നുകൂടെ അത് ഇടാം മാതാജി. ഓക്കെ. മറ്റേ ആദ്യത്തെ ബാച്ചിന് എക്സിറ്റ് ചെയ്യണോ അപ്പൊ ആ ഗ്രൂപ്പിൽ? മാതാജി ഇതിൽ ജോയിൻ ആയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് എക്സിറ്റ് ആയിക്കോളൂ. ഇത് ജോയിൻ ആയിട്ടുണ്ടെങ്കിൽ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാഖയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരത്നാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പതേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. हरे कृष्णा കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എല്ലാരും ഹരേ കൃഷ്ണ. സാധിക്കുന്നവരൊക്കെ വീഡിയോ ഓൺ ചെയ്തോളൂ. അപ്പോ ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിളിൽ ഇസ്കോൺ മംഗളൂരുവിൽ നിന്നുള്ള ഭഗവത്ഗീത പഠനത്തിന്റെ 2ാമത്തെ ലെവലിലേക്ക് നമ്മൾ വരികയാണ്. ലെവൽ 2 കുറച്ച് ആകെ ചുരുക്കം ഒന്ന് നിങ്ങൾ മനസ്സിലാക്കി. ഭഗവത്ഗീത എന്താണ്? 18 അധ്യായങ്ങളില് 700 ശ്ലോകങ്ങളിലായിട്ട് ഭഗവാൻ തന്ന ആ സന്ദേശങ്ങള്, നിർദ്ദേശങ്ങള്, അതൊക്കെ ചെറുതായിട്ടൊന്ന് മനസ്സിലാക്കി അല്ലേ? ഇനി കുറച്ചും കൂടെ കൂടുതലായിട്ട് നമുക്ക് ഇവിടെ മനസ്സിലാക്കണം. അപ്പോൾ ഇന്ന് നമ്മൾ 1ാം അധ്യായത്തിലേക്ക് കടക്കുകയാണ്. അപ്പൊ നമുക്കറിയാം അല്ലെ, ചരിത്രമൊക്കെ അറിയാം. മഹാഭാരത യുദ്ധത്തിന്റെ മുന്നോടിയായിട്ട് അർജുനനിൽ ഉണ്ടായ ആ വിഷാദം ഒക്കെ മാറ്റാനായിട്ടാണ്, അർജുനനെ യുദ്ധോത്സുകനാക്കാനായിട്ടാണ് ഭഗവാൻ ഈ ഗീത ഉപദേശിച്ചിട്ടുള്ളത്. അതൊക്കെ നിങ്ങൾക്ക് അറിയുന്നതാണ്. അപ്പോ ഇവരുടെ യുദ്ധം ഉണ്ടാവാനുണ്ടായ സാഹചര്യവും നമ്മൾക്കറിയാം അല്ലെ. പാണ്ഡവരുടെ നേരെ കൗരവാദികളുടെ ഉപദ്രവങ്ങള് അല്ലെ, ഒരുപാട് ദ്രോഹങ്ങള് ചെയ്യേണ്ടായി. അങ്ങനെ അവസാനം അവർക്ക് അവകാശപ്പെട്ട രാജ്യം പോലും നൽകാൻ തയ്യാറായില്ല. അങ്ങനെ യുദ്ധമല്ലാതെ മറ്റൊരു വഴിയില്ല എന്ന് വന്നപ്പോഴാണ് കൃഷ്ണൻ ദൂതിനായി പോകുന്നതും എല്ലാം നമുക്കറിയാം. അപ്പോൾ ഒരു ഗ്രാമം, ഒരു വീട് പോലും അവർക്ക് കൊടുക്കാൻ തയ്യാറല്ലാതെ വന്നപ്പോ പിന്നെ യുദ്ധത്തിലേക്ക് കടക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ഭഗവാൻ മാത്രം പാണ്ഡവരുടെ കൂടെ, ഭഗവാന്റെ നാരായണീ സേന, ആ സൈന്യബലം മുഴുവനും കൗരവരുടെ കയ്യിലും പക്ഷത്തും. അങ്ങനെ യുദ്ധം തുടങ്ങി. പക്ഷെ നമുക്കറിയാം, ഭഗവാൻ കൂടെ ഉണ്ടെങ്കിൽ ഏത് സന്നിഗ്ധ ഘട്ടത്തിലും നമുക്ക് വിജയിക്കാൻ പറ്റും അല്ലെ. ഭഗവാൻ മാത്രം മതി, വേറെ ആരും വേണ്ട. ലക്ഷക്കണക്കിന് സൈന്യമോ ഒന്നും ഉണ്ടായിട്ട് കാര്യമില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. അപ്പോ ഭഗവാന്റെ ആ ഉപദേശങ്ങള്, സന്ദേശങ്ങള് അതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ വിജയം ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കണം. അതിനാ നമ്മൾ ഈ ഭഗവത്ഗീതയൊക്കെ പഠിക്കുന്നത്. ഇപ്പൊ ഭഗവത്ഗീത എന്ന് പറഞ്ഞാല് ഒരു എന്താ പറയാ,
ഇപ്പൊ മോട്ടിവേഷന്റെ ഒക്കെ ഒരു സെൽഫ് ഹെൽപ്പ് ബുക്സ് ഒക്കെ അനവധി കിട്ടുന്നുണ്ട് അല്ലെ. ഏറ്റവും ദ ബെസ്റ്റ് ഭഗവത്ഗീതയാണ്. അതിലും മികച്ച ഒരു ബുക്ക് ഇല്ല എന്നാണ്. ഇപ്പോൾ നമ്മൾ ഒരു വഴിക്ക് പോകുകയാണ്, പുതിയ സ്ഥലമാകുമ്പോൾ നമ്മളിപ്പോ സാധാരണ എല്ലാവരും ചെയ്യുക ഗൂഗിൾ മാപ്പ് വെച്ചിട്ട് പോകും അല്ലേ. അപ്പോ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ എത്താവുന്ന ഒരു വഴി കാണിച്ചു തരും അല്ലെ. അതും ട്രാഫിക് ജാം ഒക്കെ ഇടയിൽ വെച്ച് ഉണ്ടാവുകയാണെങ്കിൽ മറ്റൊരു വഴിക്ക് നാവിഗേറ്റ് ചെയ്ത് കാണിച്ചു തരും. അതുപോലെ ഭഗവത്ഗീത അത് നമ്മൾക്ക് ഒരു വഴികാട്ടിയാണ്. നമ്മളുടെ ജീവിതത്തിൽ എപ്പോ ഓരോ പ്രശ്നങ്ങള് നമുക്ക് ഒരു എന്താ പറയുക കീറാമുട്ടിയായിട്ടുള്ള ഓരോ തടസ്സങ്ങളൊക്കെ വരുമ്പോഴേ ആ അവസരങ്ങളിലെല്ലാം തന്നെ ഭഗവത്ഗീത നമുക്ക് മാർഗനിർദ്ദേശിയായിട്ട് വരും. മാത്രമല്ല ഗൂഗിൾ മാപ്പിലേക്ക് നമ്മൾ ഡെസ്റ്റിനേഷൻ കാട്ടിക്കൊടുക്കണം. പക്ഷേ ഈ ജീവിതത്തിന്റെ മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം അല്ലെങ്കിൽ ഉദ്ദേശം കാണിച്ചു തരുന്നത് ഭഗവത്ഗീതയാണ്. അങ്ങനെ ആ ഭഗവത്ഗീതയുടെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാനോട് ആദരവോടെ, ഭഗവാനോടുള്ള ആ ഭക്തിയോടെ നമുക്ക് ഭഗവത്ഗീത പഠിക്കാൻ ആരംഭിക്കാം. ഹരേ കൃഷ്ണ. ഒന്നാമത്തെ അധ്യായമാണ് കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം എന്ന് ശ്രീല പ്രഭുപാദ് അതിന് പേര് കൊടുത്തു. അർജുന വിഷാദ യോഗമാണ്. യഥാർത്ഥത്തിൽ ഇവിടെ ആ കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യത്തെ നിരീക്ഷിക്കുന്നത് തന്നെയാണ് ഇതിലെ ഇതിവൃത്തം. അപ്പോൾ നമുക്ക് നോക്കാം. ശ്രീല പ്രഭുപാദ് കി ജയ്. അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയുടെ സ്ഥാപക ആചാര്യൻ ശ്രീ കൃഷ്ണ കൃപാമൂർത്തി ദിവ്യ പൂജ്യ ശ്രീമദ് AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദരുടെ വ്യാഖ്യാനത്തിന് അടിസ്ഥാനമാക്കിയിട്ടുള്ള ഭഗവത്ഗീത യഥാരൂപം അതാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. ഇപ്പോൾ ശ്രീല പ്രഭുപാദാണ് അതിന് വിവർത്തനവും വ്യാഖ്യാനവും നൽകിയിട്ടുള്ളത്. അതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അത് വളരെ ലളിതമായി മറ്റ് ഗീതാവ്യാഖ്യാനങ്ങളെ അപേക്ഷിച്ച് വളരെ ലളിതമായിട്ട് നമുക്കത് പറഞ്ഞു തരുന്നുണ്ട്. ഇപ്പൊ മംഗളാചരണം ഇതാണ്. ഇപ്പൊ നമ്മൾ തുടങ്ങുമ്പോ നമ്മൾ മംഗളാചരണം ചൊല്ലിയിട്ടല്ലേ തുടങ്ങുന്നേ. അത് ഇവിടെയുള്ള ഈ ശ്ലോകങ്ങളാണ് നമ്മൾ ക്ലാസ് തുടങ്ങുമ്പോൾ നമ്മൾ ചൊല്ലുന്നത്. അവരുടെ അഭിപ്രായത്തിൽ ഗീത ഒരു അടിസ്ഥാന പ്രബോധന ഗ്രന്ഥമാണ്. എല്ലാവരും ഇത് മനസ്സിലാക്കണം, ചെറുപ്പത്തിലേ മനസ്സിലാക്കേണ്ടതാണ്. അതിപ്പോ നമ്മുടെ ജീവിതത്തിന്റെ മാനുവലാണ് അല്ലെ. അത് പക്ഷെ ആരും ഇന്ന് മനസ്സിലാക്കിയിട്ടില്ല. സാരമില്ല, ഇപ്പോഴെങ്കിലും നമുക്കൊക്കെ പഠിക്കാൻ തോന്നിയത് നല്ലതാണ്. ഭഗവത്ഗീത വളരെ ശ്രദ്ധയോടെ പഠിക്കണം. അത് നമ്മുടെ ബാഹ്യപ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാൻ സഹായിക്കും. ഒരാൾ തത്വചിന്തയുടെ ഒഴുക്ക് മനസ്സിലാക്കണം, ഒറ്റയ്ക്കല്ല. ഇപ്പോ എന്താണ് ഈ ജീവിതത്തിന് ഒരു ലക്ഷ്യം വേണം. അതുപോലെ ഈ പ്രപഞ്ചം ഇവിടെ ഒരു സത്യമായിട്ടുള്ള ഒരു എനർജി അല്ലെങ്കിൽ ഒരു ശക്തിയുണ്ട് അല്ലെ. ആ തത്വം നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ കൂടെ ആരാ ഉള്ളത്? ഭഗവാനുണ്ട്. ആ കാര്യങ്ങളൊക്കെയും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഭഗവാൻ കൃഷ്ണന്റെ കാരുണ്യം. അപ്പൊ നമ്മൾ ഗീതാ മഹാത്മ്യം നമ്മൾ ശ്ലോകം പഠിച്ചിട്ടുണ്ട്. അത് ശ്രീ ശങ്കരാചാര്യര് രചിച്ചിട്ടുള്ളതാണ്. അദ്ദേഹം ഗീതയെ അമൃതത്തിന്റെ നദിയായിട്ടാണ് വിശേഷിപ്പിക്കുന്നത്. ഈ ഭഗവത്ഗീത അതിലെ ആ അറിവുകള്, ആ ജ്ഞാനം അതൊരു അമൃതാണ്. നമ്മൾക്കൊക്കെ അത് നമ്മളത് പഠിക്കുക, അറിയുക, പ്രായോഗികമാക്കുക. നമ്മുടെ ജീവിതത്തില് ജീവിത വിജയം സുനിശ്ചിതമാണ്. മഹാഭാരത ചരിത്രം പറയുന്നുണ്ട്. അർജുനൻ യുദ്ധം ചെയ്യാൻ നിഷേധിക്കുന്നതാണ് നമ്മളിവിടെ കാണുക. ജീവാത്മാവിനോടുള്ള അനുകമ്പയാൽ ഭഗവാൻ കൃഷ്ണൻ ഗീത ഉപദേശിക്കുന്നു. അപ്പൊ അർജുനനിലൂടെ നമ്മൾക്കും ആ ഭഗവാന്റെ കാരുണ്യം ലഭിക്കുകയാണ് അല്ലെ. നമ്മളും ജീവിതത്തില് സഫലത കൈവരിക്കണം, എല്ലാവരും സഫലത കൈവരിക്കണം എന്ന ഉദ്ദേശമാണ്. ഹരേ കൃഷ്ണ. മഹാഭാരത എന്താ പറയാ ഫാമിലി ട്രീ എന്നൊക്കെ പറയും അല്ലെ. കുരുവംശം, അതിന്റെ ആ പരമ്പര എങ്ങനെയാണ് വന്നിരിക്കണേ എല്ലാവർക്കും അറിയുന്നത് തന്നെയാ അല്ലെ. മഹാഭാരതം ഒക്കെ എല്ലാവർക്കും അറിയണതാ. എന്നാലും പെട്ടെന്നൊന്ന് നോക്കാം.
ഇപ്പോ കുരു വംശത്തില് ആദ്യം ശന്തനു മഹാരാജാവ് ഉണ്ടാവുന്നു. ശന്തനു മഹാരാജാവ് ആദ്യം ഗംഗാദേവിയെ വിവാഹം കഴിക്കുന്നുണ്ട്. അവർക്കൊരു മകനുള്ളതാണ് ഭീഷ്മൻ. ഗംഗാദത്തൻ, ദേവവ്രതൻ എന്നൊക്കെയാണ് പേര്. ഭീഷ്മർ എന്ന് പിന്നീട് വന്ന പേരാണ്. എന്നാലും നമ്മൾക്ക് ഇപ്പൊ ഭീഷ്മർ എന്ന് പറഞ്ഞാലേ അറിയണ്ടാവുള്ളൂ. അപ്പോഴ അതാണ്. പിന്നെ പിന്നീട് ഗംഗാദേവി അപ്പോൾ തന്നെ സെപ്പറേറ്റഡ് ആയി അല്ലേ. അത് കഴിഞ്ഞപ്പോ ശന്തനു മഹാരാജാവ് സത്യവതിയെ വിവാഹം കഴിക്കുന്നുണ്ട്. അപ്പോ സത്യവതിയെ വിവാഹം കഴിക്കുന്നതിന്റെ സമയത്ത് കുറെ ചരിത്രം പറയണ്ട നമുക്ക്, അത് മാത്രം പറഞ്ഞാൽ മതി. ഭീഷ്മര് ശപഥം ചെയ്യുന്നത് അങ്ങനെയൊക്കെ നമുക്കറിയാം. അപ്പോ സത്യവതി അവർക്ക് പരാശര മുനിയുടെ ആരാ സത്യവതി? ആരാ പറയാ? ഭാര്യയാണ്, വിവാഹം സ്ത്രീയായിരുന്നു. അവർക്കുണ്ടായ വഞ്ചി തൊഴയാനായിട്ട് പോയപ്പം അതെ. പരാശരമുനി ആരാ? പരാശരമുനി ഒരാള് പറയോ? വ്യാസദേവന്റെ അച്ഛൻ. അപ്പോ ഈ വ്യാസദേവൻ സത്യവതി ഇങ്ങനെ നമുക്കറിയാം, കഥയൊന്നും പറയണില്ല. ഇങ്ങനെ വഞ്ചി തോണി കടത്തലായിരുന്നു പണി. അങ്ങനെ പരാശരമുനി ഒരിക്കൽ തോണി കടത്തുന്ന വേളയില് അങ്ങനെ ഗർഭാധാനം നടത്തിയിട്ട് ഉണ്ടായ ഒരു മഹാനായിട്ടുള്ള ഒരു പുത്രനാണ് വ്യാസദേവൻ. ഭഗവാന്റെ തന്നെ അംശാവതാരാണ്. അങ്ങനെ അതിനുശേഷമാണ് ശന്തനു ഈ സത്യവതിയെ വിവാഹം കഴിക്കുന്നത്. അവർക്ക് 2 മക്കളാണ്, ചിത്രാംഗതൻ, വിചിത്രവീര്യൻ എന്ന് 2 പേര്. അങ്ങനെ ഇവര് ഭീഷ്മര് വിവാഹം കഴിക്കില്ല, രാജ്യം വേണ്ട എന്നൊക്കെ ശപഥം ചെയ്തത് നമുക്കറിയാം. അത് കഴിഞ്ഞിട്ട് ഇവര് അംബിക, അംബാലിക 3 രാജകന്യകമാരെ ഭീഷ്മര് കൊണ്ടുവരികയാണ് സഹോദരങ്ങൾ ഇവർക്ക് വേണ്ടിയിട്ട്, ഇവർക്ക് വിവാഹത്തിനായിട്ട്. അങ്ങനെ അംബ തിരിച്ചു പോയി. ചിത്രാംഗതൻ അംബികയെ വിവാഹം കഴിച്ചു. വിചിത്രവീര്യൻ അംബാലികയെ വിവാഹം കഴിച്ചു. അവര് പക്ഷെ 2 രാജാക്കന്മാരും 2 രാജകുമാരന്മാരും അധികം ജീവിച്ചിരുന്നില്ല. 2 പേരും മരിക്കുകയാണ് ഉണ്ടായത്, മക്കളുണ്ടായില്ല. അപ്പോൾ ഈ സത്യവതി എന്നുള്ള മാതാവ് രാജ്യത്തിന് അവകാശിയില്ലാതെ വന്നപ്പോഴ് ഈ അംബിക അംബാലികയില് പുത്രോത്പാദനം നടത്താൻ വ്യാസദേവരോട് പറയാണ്. അങ്ങനെ അവർക്കുണ്ടായ മകൻ, അംബികയ്ക്ക് ഉണ്ടായ മകനാണ് ധൃതരാഷ്ട്രർ, അംബാലികയ്ക്ക് ഉണ്ടായ മകനാണ് പാണ്ഡു. പിന്നെ ദാസിയിലും ഒരു പുത്രൻ ഉണ്ടാവുന്നുണ്ട്, വിതുരൻ. അങ്ങനെ വ്യാസദേവർക്ക് ഇവരില് ഈ 3 പേരില് ഓരോരോ ആൺകുട്ടികൾ ഉണ്ടാവുന്നുണ്ട് നമുക്കറിയാം. അപ്പൊ ധൃതരാഷ്ട്രരുടെ ഭാര്യയാണ് ഗാന്ധാരി. ഗാന്ധാരിയുടെ സഹോദരനാണ് ശകുനി. പിന്നെ പാണ്ഡു വിവാഹം ചെയ്യുന്നത് കുന്തിയെയും മാദ്രിയെയും വിവാഹം ചെയ്യുന്നുണ്ട്. അങ്ങനെ പാണ്ഡുവിന്റെ മക്കളാണ്. കുന്തിക്ക് ആദ്യം ഒരു മകനുള്ളതൊക്കെ നമുക്കറിയാം, കർണൻ. പിന്നീട് 5 പേര് അല്ലെ, യുധിഷ്ഠിരൻ, ഭീമൻ, അർജുനൻ, നകുലൻ, സഹദേവൻ. ഇവർക്കാണെങ്കില് ഗാന്ധാരിക്കാണെങ്കിലോ ഈ ധൃതരാഷ്ട്രർക്കാണെങ്കില് ദുര്യോധനൻ, ദുശ്ശല, ദുശാസനൻ, പിന്നെയും 98 ആൺമക്കൾ. അതായത് 100 ആൺമക്കളും ഒരു മകൾ പെൺകുട്ടി ഉണ്ടാവണം. അതൊക്കെ നമുക്ക് അറിയണത്, ജസ്റ്റ് ഒന്ന് പറയണമെന്നേ ഉള്ളൂ. അർജുനൻ സുഭദ്രയെ വിവാഹം കഴിക്കുന്നു. യുധിഷ്ഠിരൻ ദ്രൗപദിയെ വിവാഹം കഴിക്കുന്നുണ്ട്, 5 പേര്. പിന്നെ ഇവർക്ക് അർജുനന്റെ സുഭദ്രയുടെ മകൻ അഭിമന്യുവിന്റെ ധർമ്മപത്നി ഉത്തര, അവരുടെ മകനാണ് പരീക്ഷിത്ത്. പിന്നെ സുഭദ്ര ആരുടെയാ? ശ്രീകൃഷ്ണന്റെയും ബലരാമന്റെയും സഹോദരിയാണ്. പരീക്ഷിത്തിന്റെ മകൻ ജനമേജയൻ. അത്രയ്ക്കും ഒരു ഫാമിലി ട്രീ ജസ്റ്റ് ഒന്ന് നോക്കണം. ഭഗവത്ഗീതയുടെ വിഭാഗങ്ങൾ നമുക്ക് അറിയാം അല്ലെ. 1 മുതൽ 6 വരെ കർമ്മയോഗം, 7 മുതൽ 12 വരെ ഭക്തിയോഗം, 13 മുതൽ 18 വരെ ജ്ഞാനയോഗം. ആചാര്യന്മാർ ഭക്തിയോഗ ശ്രീമദ് ഭഗവത്ഗീതയുടെ മധ്യത്തിലായിരിക്കുന്നതിന്റെ കാരണങ്ങൾ പറഞ്ഞിരിക്കുന്നു. എന്തൊക്കെയാണ് കാരണങ്ങള്? ഭക്തി എന്നുള്ളത് രഹസ്യമാണ്. ഭക്തിയാണ് എല്ലാ ഗ്രന്ഥങ്ങളുടെയും സാരാംശം. എന്ന് വെച്ചാൽ ഈ വൈദിക ശാസ്ത്ര ഗ്രന്ഥങ്ങളുടെ മുഖ്യ സാരാംശം ഭക്തി തന്നെയാ അല്ലെ. വ്യക്തികള് ഭക്തിയിൽ ഉയരണം അല്ലെ, ഭഗവാനെ അറിയണം. അതാ. അപ്പൊ ഭക്തിയില്ലാതെ കർമ്മയോഗവും ജ്ഞാനയോഗവും ഒന്നിനും ജീവൻ ഉണ്ടാവില്ല. ഭക്തിയാണ് അതിന് ജീവൻ നൽകുന്നത്.
പൊതുവെ മനുഷ്യർ അടുപ്പത്തിലാകാതെ രഹസ്യമായ കാര്യങ്ങൾ വെളിപ്പെടുത്തില്ല. അതുകൊണ്ട് ബഹുമാനാർത്ഥം ഭക്തി മധ്യത്തിൽ കൊടുത്തിരിക്കുന്നു. നമ്മൾ നമ്മുടെ ഇന്റിമേറ്റ് ഫ്രണ്ട്സിനോടൊക്കെ അല്ലെ ഓപ്പൺ ആവുക. അതുപോലെ കുറച്ച് അറിഞ്ഞതിന് ശേഷം ഭക്തിയെ പറ്റി അറിയാം. അങ്ങനെ നടുവിലാ കൊടുത്തിരിക്കണേ. ഏറ്റവും പ്രാധാന്യമുള്ളതിനാൽ ഭക്തി മധ്യത്തിൽ കൊടുത്തിരിക്കുന്നു. ഉദാഹരണം, തന്റെ സൈന്യത്തോടൊപ്പം യാത്ര ചെയ്യുന്ന രാജാവ് മധ്യത്തിലാണ്. അങ്ങനെ അദ്ദേഹം സുരക്ഷിതനാണ്. അപ്പോ ഈ രാജാവ് എപ്പോഴും മുന്നിൽ കുറെ സൈന്യമൊക്കെ പോകുന്നുണ്ടാവും അല്ലെ, പിന്നെ രാജാവ്, പിന്നിലും കുറെ പേര്, അങ്ങനെ. അതുപോലെ ഭക്തി യോഗം നടുവില് വെച്ചിരിക്കുക അല്ലെ. ഇപ്പൊ നമ്മള് ഗോൾഡൊക്കെ ഒരു വെട്ടുകത്തി വെക്കുന്ന പോലെ പുറത്ത് കൊണ്ട് വെക്കല അല്ലെ. ഗോൾഡൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിച്ച് അല്ലെ കബോർഡിൽ കൊണ്ടുപോയി വെക്കണ പോലെ. ശീലപ്രഭുപാദരുടെ വ്യാഖ്യാനം താഴെ കൊടുത്തിരിക്കുന്ന വൈഷ്ണവന്മാരുടെ വ്യാഖ്യാനത്തിന് അടിസ്ഥാനമാക്കിയുള്ളതാണ്. പ്രഭുപാദിന്റെ വ്യാഖ്യാനം ആയിട്ടുള്ള ഗ്രന്ഥം യഥാരൂപം നമ്മൾ പഠിക്കുന്നു അല്ലേ. അപ്പൊ അതിന്റെ ആധികാരികത എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ അറിയണ്ടേ. അപ്പൊ അതിനായിട്ട് ശ്രീല ബലദേവ വിദ്യാഭൂഷന്റെയും ശ്രീല വിശ്വനാഥ് ചക്രവർത്തി ഠാക്കൂറിന്റെയും ശ്രീല ശ്രീധരസ്വാമിയുടെയും ശ്രീപാദ ആചാര്യരുടെയും എല്ലാം ഗ്രന്ഥങ്ങളിലെ വിവർത്തനമൊക്കെ വ്യാഖ്യാനമൊക്കെ അടിസ്ഥാനമാക്കിയിട്ടാണ് യഥാരൂപത്തിന്റെ രചന നിർവഹിച്ചിട്ടുള്ളത്. 4 പേരുടെ. ഹരികൃഷ്ണ. ഭഗവത്ഗീതയിലെ 700 ശ്ലോകങ്ങള് എങ്ങനെയാണ് വിഭജിക്കപ്പെട്ടിട്ടുള്ളത് എന്നൊന്ന് നോക്കുകയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞത് 574 ശ്ലോകങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഭഗവാനാണ് അതിൽ 82% പറഞ്ഞിട്ടുള്ളത്. അർജുനൻ 84 ശ്ലോകങ്ങളാണ് പറഞ്ഞത്, 12%. സഞ്ജയൻ 41 ശ്ലോകങ്ങൾ പറഞ്ഞിട്ടുണ്ട്, 5.9%. ധൃതരാഷ്ട്രര് ആകെ 1 ശ്ലോകം മാത്രമാണ് ധൃതരാഷ്ട്രരുടേതായിട്ടുള്ളൂ, 1% മാത്രമാണ്. അത്രയാണ് നമ്മൾ ഒരു ഇൻട്രൊഡക്ഷൻ ആയിട്ട് പറഞ്ഞത്. ഇനി നമ്മൾ ഓരോരോ ശ്ലോകങ്ങളായിട്ട് നോക്കും. ഓം നമോ ഭഗവതേ വാസുദേവായ. 1-ാമത്തെ ശ്ലോകം. ധൃതരാഷ്ട്ര ഉവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സംവേദായുയുത്സവ മാമകാഃ പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ. ധൃതരാഷ്ട്രർ പറഞ്ഞു, ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചുകൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്തു ചെയ്തു? എന്താ ചെയ്തത് എന്നാ ചോദിക്കണത്. വ്യാസശിഷ്യനായിരുന്നു സഞ്ജയൻ. വ്യാസദേവന്റെ കരുണയാൽ ധൃതരാഷ്ട്രരുടെ കൊട്ടാരത്തിൽ ഇരുന്നുകൊണ്ട് തന്നെ കുരുക്ഷേത്രത്തിലെ യുദ്ധരംഗം കാണാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. എന്താ വ്യാസദേവന്റെ കരുണ സഞ്ജയനോട്? ദിവ്യ ചക്ഷുസ് നൽകി കൊടുത്തു. ദിവ്യ ചക്ഷുസ് കൊടുത്തു അല്ലെ. അത് ആദ്യം ധൃതരാഷ്ട്രർക്ക് നൽകാനായിരുന്നു വിചാരിച്ചത്. ധൃതരാഷ്ട്രർ പറഞ്ഞു, എനിക്ക് കാണണ്ട, എനിക്ക് ജയിച്ചു, ഫൈനൽ റിസൾട്ട് മാത്രം അറിഞ്ഞാൽ മതി, എന്റെ മക്കൾ യുദ്ധം ജയിച്ചു എന്ന് മാത്രമല്ല, ഇതുവരെ മക്കളെ കണ്ടിട്ടില്ല, അപ്പൊ പിന്നെ ഇതായിട്ട് കാണണ്ട, അവരുടെ ആ വിജയം അത് മാത്രം അറിഞ്ഞാൽ മതി ധൃതരാഷ്ട്രർക്ക്. അപ്പോഴാണ് വ്യാസദേവര് സഞ്ജയന് കരുണയാല് സഞ്ജയന് ആ ദിവ്യചക്ഷുസ് നൽകിയത്. അതുകൊണ്ട് അവിടെ ഇരുന്നു കൊണ്ട് തന്നെ കാണാം. ധർമ്മപിതാവായ ശ്രീകൃഷ്ണന്റെ സാന്നിധ്യത്തിൽ ധർമ്മഭൂമിയായ കുരുക്ഷേത്രത്തിൽ വെച്ച് വിളനിലത്തിലെ കളകളെ എന്ന പോലെ ധൃതരാഷ്ട്രപുത്രന്മാരായ ദുര്യോധനാദികളെ പൂർണ്ണമായി നശിപ്പിക്കുമെന്നും യുധിഷ്ഠിരന്റെ നേതൃത്വത്തിലുള്ള ധാർമ്മികരെ ഭഗവാൻ നാടുവാഴിക്കുമെന്നും ഇതിന്റെ തുടക്കത്തിൽ നിന്നു തന്നെ വ്യക്തമാകുന്നതാണ്. നമുക്ക് അറിയാം അല്ലെ. ഭഗവാൻ കൂടെ ഉണ്ടെങ്കിൽ ആർക്കാ ഭഗവാന്റെ പാർട്ടിക്കേ വിജയമുള്ളൂ അല്ലെ. എതിർ പാർട്ടി എന്തായാലും തകർന്നടിഞ്ഞു പോവും, നമുക്കറിയാം. 2-ാമത്തെ ശ്ലോകം. സഞ്ജയ ഉവാച ദൃഷ്ട്വാ തു പാണ്ഡവാനീകം വ്യൂഢം ദുര്യോധനസ്തദാ ആചാര്യമുപസംഗമ്യ രാജാവചനമബ്രവീത്. സഞ്ജയൻ പറഞ്ഞു, അല്ലയോ രാജാവേ, പാണ്ഡുപുത്രന്മാർ സജ്ജമാക്കിയ സൈന്യത്തെ കണ്ട് ദുര്യോധന മഹാരാജാവ് ആചാര്യന്റെ മുമ്പിൽ ചെന്ന് ഇങ്ങനെ പറഞ്ഞു. അവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിവരിച്ചു കൊടുക്കുകയാണ് സഞ്ജയൻ ധൃതരാഷ്ട്ര രാജാവിന്. അപ്പൊ പറയാണ്, പാണ്ഡുപുത്രന്മാര് സജ്ജമാക്കിയ സൈന്യത്തെ കണ്ടിട്ട് ദുര്യോധന മഹാരാജാവ് എന്നാ പറഞ്ഞിരിക്കണേ. ധൃതരാഷ്ട്രർക്ക് സന്തോഷാവട്ടെ. രാജാവ് ആചാര്യന്റെ മുമ്പിൽ ചെന്ന് ഇങ്ങനെ പറഞ്ഞു. ആരാ ആചാര്യൻ? ദ്രോണാചാര്യര് അടുത്ത് ചെന്ന് പറയാണ്. ജനനം മുതൽക്കേ അന്ധനായിരുന്നു ധൃതരാഷ്ട്രർ. നിർഭാഗ്യവശാൽ ആധ്യാത്മിക വീക്ഷണവും അദ്ദേഹത്തിനില്ല. ധർമ്മത്തെ സംബന്ധിച്ചിടത്തോളം തന്റെ മക്കളും അത്ര തന്നെ അന്ധരാണെന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാം.
അപ്പൊ ധൃതരാഷ്ട്രർക്ക് അന്ധത ശരീരത്തിന് മാത്രമല്ല മനസ്സിനും അന്ധതയാ അല്ലെ? ധാർമ്മികമായ ഒരു കാര്യങ്ങളും മക്കളെയും പഠിപ്പിച്ചിട്ടില്ല. അത് അദ്ദേഹത്തിനും അറിയാം. മൂന്നാമത്തെ ശ്ലോകം. പശ്യൈതാം പാണ്ഡുപുത്രാണാം ആചാര്യമഹതീം ചമും വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമത. അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കൂ. പറയാണ് ഈ എന്താ പറയാ, ദ്രോണാചാര്യരുടെ അടുത്ത് ചെന്നിട്ട് പറയാണ്, ഈ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള എന്നാ പറയണേ. അതെന്തിനാ അങ്ങനെ പറഞ്ഞത്? സർവ്വസൈന്യാധിപനും മഹാബ്രാഹ്മണനുമായിട്ടുള്ള ആ ദ്രോണാചാര്യന്റെ തെറ്റുകളെ ചൂണ്ടിക്കാണിക്കുകയാണ് ഇവിടെ ദുര്യോധനൻ ചെയ്യുന്നത്. അപ്പോ ഇതിന്റെ പിന്നിലെ ഒരു കഥ എന്താണെങ്കിൽ, ദ്രൗപദിയുടെ പിതാവ് ദ്രുപദ രാജാവുമായിട്ട് ദ്രോണർക്ക് രാഷ്ട്രീയ വൈരണ്ട്. അപ്പൊ അതിനാലെ യാഗം നടത്തിയിട്ട് ദ്രോണാചാര്യരെ വധിക്കാൻ കഴിവുള്ള ഒരു പുത്രൻ ഉണ്ടാവാൻ വരം നേടി. ഈ കാര്യങ്ങളൊക്കെ ദ്രോണാചാര്യർക്ക് അറിയാം. എങ്കിലും ദ്രുപദപുത്രനായിട്ടുള്ള ആ ധൃഷ്ടദ്യുമ്നനെ ആയുധമുറകളെല്ലാം അഭ്യസിപ്പിച്ചത് ദ്രോണാചാര്യരാ. ഒരു നല്ല ഗുരു അങ്ങനെയാ അല്ലെ? ഏത് ആള് ശിഷ്യനായി വരാണെങ്കിലും അവരെ പഠിപ്പിക്കും. ശത്രുമിത്ര ഭേദമൊന്നും നല്ലൊരു ഗുരുവിന് ഉണ്ടാവില്ല. ഇപ്പൊ എന്നിട്ട് ആ ധൃഷ്ടദ്യുമ്നൻ പാണ്ഡവരുടെ സഹായിയാണ് അല്ലെ? ദ്രോണാചാര്യരിൽ നിന്ന് ലഭിച്ച അറിവൊക്കെ ഇപ്പോ എവിടെയാ? വിപരീത സൈന്യത്തിന്റെ വിന്യാസത്തിനാണ് ഉപയോഗിക്കുന്നത്. അപ്പോഴ് ദ്രോണർ ഈ യുദ്ധത്തില് ഒരു വിട്ടുവീഴ്ചയ്ക്ക് മുതിരരുത്, ജാഗരൂകനാവണം എന്നാണ് ദുര്യോധനന്റെ ഉദ്ദേശം. പാണ്ഡവരെല്ലാവരും അദ്ദേഹത്തിന്റെ ശിഷ്യരാ, ദ്രോണാചാര്യരുടെ. വിശിഷ്യ അർജുനൻ പ്രിയ ശിഷ്യനാ. അപ്പോഴ് ദാക്ഷിണ്യൊന്നും അവരോട് വേണ്ട എന്നൊരു മുന്നറിയിപ്പ് നൽകുകയാണ് ദുര്യോധനൻ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നയതന്ത്രജ്ഞനായ ദുര്യോധനന് സർവ്വസൈന്യാധിപനും മഹാബ്രാഹ്മണനുമായ ദ്രോണാചാര്യന്റെ തെറ്റുകളെ കാട്ടേണ്ടിയിരിക്കുന്നു. ദ്രോണാചാര്യർ ഈ യുദ്ധത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തുനിയാതെ ജാഗരൂകനായിരിക്കണം എന്നുദ്ദേശിച്ചാണ് ദുര്യോധനൻ ആചാര്യന്റെ ഈ തെറ്റ് ചൂണ്ടിക്കാട്ടിയത്. അപ്പോ ഈ എന്തായാലും കുറച്ചൊക്കെ അറിയാം. ദ്രൗപദി വസ്ത്രാക്ഷേപ സമയത്തൊക്കെ ഇവരുടെ പാർട്ടി തന്നെ ഉറച്ചു നിന്നു ദ്രോണാചാര്യര്. അതുപോലെ ഇപ്പോഴും ചെയ്തോളും എന്നൊക്കെ അറിയാം. നാലാമത്തെ ശ്ലോകം. അത്ര ശൂരാമാഹേശ്വാസ ഭീമാർജുന സമായുധി യുയുധാനോ വിരാടശ്ച ദ്രുപദശ്ച മഹാരഥ. ഭീമാർജുനന്മാരോട് കിടനിൽക്കുന്ന യുയുധാനൻ, വിരാടൻ, ദ്രുപദൻ എന്നീ വില്ലാളി വീരന്മാർ ആ സൈന്യത്തിലുണ്ട്. ഭീമനും അർജുനനും മഹാരഥന്മാര്, അവരോട് ഒപ്പം നിൽക്കാൻ പറ്റുന്നവര് കുറെ പേരുണ്ട്. ആചാര്യനോട് പറയാണ് ദുര്യോധനൻ. യുയുധാനനുണ്ട്, വിരാടൻ, ദ്രുപദൻ, അങ്ങനെ വില്ലാളി വീരന്മാരൊക്കെ കുറെ ഉണ്ട് അവരുടെ സൈന്യത്തില്. ദൃഷ്ടകേതുശ്ചേകിതാന കാശിരാജശ്ച വീര്യവാൻ പുരുജിത് കുന്തിഭോജശ്ച ശൈബ്യശ്ച നരപുങ്കവ. പിന്നെയോ ദൃഷ്ടകേതു, ചേകിതാനൻ, കാശിരാജാവ്, പുരുജിത്ത്, കുന്തിഭോജൻ, ശൈബ്യൻ എന്നീ വീരന്മാരായ യോദ്ധാക്കളും അവിടെ സന്നിഹിതരായിട്ടുണ്ട്. യുദ്ധാമന്യുശ്ച വിക്രാന്ത ഉത്തമൗജാശ്ച വീര്യവാൻ സൗഭദ്രോ ദ്രൗപദേയാശ്ച സർവൈവ മഹാരഥ. കൂടാതെ പരാക്രമിയായ യുദ്ധാമന്യു, ബലവാനായ ഉത്തമൗജസ്, സുഭദ്രാപുത്രൻ. സുഭദ്രാപുത്രൻ? അഭിമന്യു, ദ്രൗപദിയുടെ മക്കൾ എന്നിവരും യുദ്ധത്തിനൊരുങ്ങി നിൽക്കുകയാണ്. ഇവരെല്ലാവരും മഹാരഥന്മാർ തന്നെ. അത്രയും പേര് പാണ്ഡവ സൈന്യത്തിനെ വിവരിച്ചു കൊടുക്കുകയാണ് ദ്രോണാചാര്യർക്ക്. 7. അസ്മാകം തു വിശിഷ്ടായേ താൻ നിബോധതി ജ്യോത്തമ നായക മമ സൈന്യസ്യ സംജ്ഞാർത്ഥം താൻ ബ്രവീമിതേ. ബ്രാഹ്മണോത്തമ, എന്റെ സൈന്യത്തെ നയിക്കുന്നതിന് യോഗ്യതയുള്ള പടനായകന്മാരെ പറ്റി ഞാൻ പറഞ്ഞു തരാം. ഇത്രയാണ് പാണ്ഡവ സൈന്യം. ഇനി നമ്മുടെ സുസജ്ജമായ സൈന്യത്തെ കുറിച്ചിട്ടും പടനായകരെ കുറിച്ചും ഞാൻ പറയാം. 8. ഭവാൻ ഭീഷ്മശ്ച കർണശ്ച കൃപശ്ച സമിതിം ജയ അശ്വത്ഥാമാ വികർണശ്ച സൗമതി ദത്തിസ്തദൈവ ച. ഭവാൻ, അങ്ങുണ്ട്, അങ്ങ് പ്രധാന ഒരാള് ഭവാൻ എന്ന് പറയാ. ഇപ്പൊ യുദ്ധത്തിൽ സദാ വിജയിക്കുന്ന താങ്കൾ, ഭീഷ്മർ, കർണൻ, കൃപർ, അശ്വത്ഥാമാവ്, വികർണൻ, സോമദത്തന്റെ പുത്രനായ ഭൂരിശ്രവസ്,
എന്നിവരുമുണ്ട്. നമ്മളുടെ സൈന്യത്തിൽ ഇതാ ഒരിക്കലും തോൽക്കാത്ത, തോൽവി പിണയാത്ത താങ്കളുണ്ട്, ഭീഷ്മര്, കർണരുണ്ട്, അതുപോലെ അനവധി പേര്. അന്യേച ബഹവശൂര മദർത്തെ ത്യക്തജീവിത നാനാശസ്ത്രപ്രഹരണായി സർവേ യുദ്ധവിശാരദ. എനിക്ക് വേണ്ടി സ്വജീവിതം അർപ്പിക്കാൻ ഒരുങ്ങി, ത്യക്തജീവിത അല്ലെ, ഒരു ജീവിതം അർപ്പിക്കാൻ ഒരുങ്ങി വന്നവരായിട്ട് ഇനിയുമുണ്ട് പല വീരയോദ്ധാക്കളും. നാനാവിധത്തിലുള്ള ആയുധങ്ങൾ കൈവശമുള്ളവരും സമരമുറകളിൽ സുപരിചിതരും ആണ് അവർ. എനിക്ക് വേണ്ടിയിട്ട് ജീവിതം ത്യജിക്കാൻ വന്നതാ. നോക്കൂ, അനവധി പേരെ കാണുന്നില്ലേ, വീരയോദ്ധാക്കള്. നാനാവിധത്തിലുള്ള ആയുധങ്ങളും അവരുടെ കയ്യിലുണ്ട്. അവരൊന്നും ഒട്ടും മോശക്കാരല്ല. സമരമുറകളിലൊക്കെ അവര് സുപരിചിതരാണ്, അല്ലേ, എക്സ്പേർട്സ് ആയിട്ടുള്ള ആൾക്കാർ എൻ്റെ അടുത്ത് ഉണ്ട്. മറ്റൊരു വിധത്തിൽ പറയുകയാണെങ്കിൽ പാപിയായ ദുര്യോധനന്റെ പക്ഷത്ത് ചേർന്നത് കൊണ്ട് തന്നെ കുരുക്ഷേത്ര യുദ്ധത്തിൽ അവർ കൊല്ലപ്പെടുമെന്ന് തീർച്ചയായി കഴിഞ്ഞു. അപ്പൊ ദുര്യോധനൻ ഇങ്ങനെയൊക്കെ ആചാര്യന്റെ അടുത്ത് പറയുന്നുണ്ടെങ്കിലും അല്ലെ, യുദ്ധത്തില് കുരുക്ഷേത്ര യുദ്ധം ജയിക്കാൻ പോണത് ആരാന്നൊക്കെ തീർച്ചയായി കഴിഞ്ഞു. എങ്കിലും ഈ സുഹൃത്തുക്കളുടെ ഏകോപിച്ച ബലം തനിക്ക് വിജയം നേടിത്തരുമെന്ന് ദുര്യോധനൻ വിശ്വസിക്കുന്നു. ദുര്യോധനന് എന്നാലും അല്ലെ ശുഭാപ്തി വിശ്വാസം കൈവിട്ടിട്ടില്ല. പറയാണ്, എന്റെ ഇത്രയും സുഹൃത്തുക്കള് എനിക്ക് വേണ്ടി ജീവൻ തരാൻ തയ്യാറായി വന്നിരിക്കണ ആ ധാരാളം സുഹൃത്തുക്കളും എല്ലാം ഉണ്ട്. 10ാമത്തെ ശ്ലോകം. അപര്യാപ്തം തദസ്മാകം ബലം ഭീഷ്മാഭിരക്ഷിതം പര്യാപ്തം ത്യുതമേ തേഷാം ബലം ഭീമാഭിരക്ഷിതം. അളവറ്റതാണ് നമ്മുടെ സൈന്യബലം. പിതാമഹനായ ഭീഷ്മരാൽ സുരക്ഷിതവുമാണത്. എന്നാൽ ഭീമൻ രക്ഷിച്ചു പോരുന്ന പാണ്ഡവ സൈന്യമാകട്ടെ വളരെ പരിമിതവും. അപ്പൊ നമ്മുടെ സൈന്യബലം നോക്കൂ, വളരെ അളവറ്റതുണ്ട്. പിന്നെയോ പിതാമഹനായ ഭീഷ്മരാല് നമ്മുടെ സൈന്യം വളരെ സേഫാണ്. അവിടെ നോക്കൂ, ഭീമൻ രക്ഷിച്ചു പോരുന്ന പാണ്ഡവ സൈന്യം വളരെ പരിമിതമാണ് എന്ന് ആചാര്യനോട്, ദ്രോണാചാര്യരോട് പറയാണ് ദുര്യോധനൻ. ദുര്യോധനന് എന്നും ഭീഷ്മരോട് അസൂയയുണ്ടായിരുന്നു. എന്താ കാരണം? താൻ കൊല്ലപ്പെടുകയാണെങ്കിൽ അത് ഭീമന്റെ കൈ കൊണ്ടായിരിക്കും എന്ന് അദ്ദേഹത്തിന് അറിയാവുന്നത് കൊണ്ട് തന്നെ, അല്ലെ? ഇതൊരു ചോദ്യത്തിന്റെ ഉത്തരാ അല്ലെ? എന്താണ് ദുര്യോധനൻ എന്നും ഭീമനോട് അസൂയ ഉണ്ടായത്? കൊല്ലപ്പെടുകയാണെങ്കിൽ അത് ഭീമന്റെ കൈ കൊണ്ട് തന്നെ ആവും, ഉറപ്പാണ്. 11. ആയനേഷു ച സർവേഷു യഥാഭാഗമവസ്ഥിത ഭീഷ്മമേവാഭിരക്ഷന്തു ഭവന്തഃ സർവ ഏവ ഹി. സൈന്യവ്യൂഹത്തിൽ മർമ്മസ്ഥാനങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഭീഷ്മ പിതാമഹന് പരിപൂർണ പിന്തുണ നൽകണം. ഇപ്പൊ പറയാണ് ഇപ്പൊ ദ്രോണാചാര്യരെയാണ് കുറെ ഉപദേശിച്ചത് ദുര്യോധനൻ. ഇനിയിപ്പോ ഭീഷ്മരെ ഒന്ന് എൻകറേജ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് പറയാണ്, ഈ സൈന്യവ്യൂഹത്തില് നിങ്ങളൊക്കെ വേണ്ടത്ര സ്ട്രാറ്റജിക് ലൊക്കേഷൻസ്, ആ മർമ്മസ്ഥാനങ്ങളില് ഉറച്ചു നിന്നുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഭീഷ്മ പിതാമഹന് പരിപൂർണ പിന്തുണ നൽകണം. അദ്ദേഹം വയോവൃദ്ധനാണ് അല്ലെ? അപ്പോ ആ ഭീഷ്മ പിതാമഹന് നിങ്ങൾ ഓരോരുത്തരും പിന്തുണ നൽകണം കേട്ടോ എന്ന് എല്ലാവരോടും കൂടി പറയാണ്. ഭീഷ്മ പിതാമഹന് സന്തോഷം ഉണ്ടാവാനായിട്ട് അങ്ങനെ പറഞ്ഞു. താൻ ഭീഷ്മരെ പുകഴ്ത്തി പറഞ്ഞത് മറ്റുള്ളവരെ അവഗണിക്കുകയായി കരുതുമെന്ന് സംശയിച്ച് ദുര്യോധനൻ സ്വാഭാവികമായ നയചാതുര്യത്തോടെ സന്ദർഭാനുസൃതമായി ചുവടുമാറുന്നു. അപ്പോ ദ്രോണാചാര്യരെ ആദ്യം പറഞ്ഞു, പിന്നെ ഭീഷ്മരെ പറഞ്ഞു അല്ലേ? 12. തസ്യ സഞ്ജനയൻ ഹർഷം കുരുവൃദ്ധ പിതാമഹ സിംഹനാദം വിനദ്യോച്ചൈ ശംഖം ദത്മൗ പ്രതാപവാൻ. തസ്യ സഞ്ജനയൻ ഹർഷം. അപ്പൊ തന്റെ ആ പൗത്രന് ഹർഷമുണ്ടാക്കാൻ, സന്തോഷമുണ്ടാക്കാനായിട്ട് ആ കുരുവൃദ്ധനായിട്ടുള്ള പിതാമഹൻ എന്താ ചെയ്തത്? പരാക്രമിയും കുരു പിതാമഹനുമായ ഭീഷ്മൻ ദുര്യോധനന് ആഹ്ലാദം ജനിപ്പിക്കുമാറ് സിംഹഗർജനം പോലെയുള്ള ശബ്ദമുണ്ടാക്കിക്കൊണ്ട് തന്റെ ശംഖ് എടുത്ത് ഊതി. അപ്പോ ഈ മിലിറ്ററി ഒക്കെ എങ്ങനെയാല്ലേ, യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ഒരു അലർച്ചയോടെയാ തുടങ്ങുക. അതുപോലെ ഇവിടെ സിംഹഗർജനം പോലെ ഒരു ശബ്ദം ഉണ്ടാക്കിയിട്ട് തന്റെ ശംഖ് എടുത്ത് ഊതി ഭീഷ്മദേവൻ അങ്ങനെ ഊതി. അപ്പോ ഭഗവാൻ കൃഷ്ണൻ മറുപക്ഷത്താകയാൽ ഈ യുദ്ധത്തിൽ വിജയം പ്രതീക്ഷിക്കാൻ വയ്യെന്ന് വിഷാദഗ്രസ്തനായ ദുര്യോധനന് ശംഖിന്റെ പ്രതീകത്തിലൂടെ ഭീഷ്മർ പരോക്ഷമായി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ജ്ഞാനിയാണ് ഭീഷ്മര്,
അല്ലെ? അദ്ദേഹത്തിന് അറിയാം എന്താ സംഭവിക്കാൻ പോകുന്നേ, ഭഗവാൻ കൃഷ്ണൻ എവിടെയാ ഉള്ളത്, അവിടെയാണ് വിജയം എന്ന് ഭീഷ്മർക്ക് എപ്പോഴേ അറിയാം. എന്നാലും ആ പൗത്രന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം ശംഖെടുത്ത് ഊതി. അതിൽ വേറൊരു ധ്വനിയും കൂടെ ഉണ്ട്. ആ പരോക്ഷമായിട്ട് ആ തോൽവി മുന്നറിയിപ്പായിട്ട് കൊടുക്കുകയാണ് ചെയ്യണത് ഭീഷ്മ പിതാമഹൻ. 13 തത് ശംഖാശ്ച ഭേര്യശ്ച പണവാനക ഗോമുഖ സഹസൈവ്യാഭ്യഹന്യന്ത സശബ്ദസ്തു മുലോഭവത്. അതിനെ തുടർന്ന് ശംഖ്, ചെണ്ട, മദ്ദളം, കാഹളം എന്നിവയുടെ ശബ്ദമെമ്പാടും ഉയർന്നു. യുദ്ധരംഗത്ത് കോലാഹലമായി. ഇങ്ങനെ ആദ്യം ഭീഷ്മ പിതാമഹൻ ശംഖൂതി. അതിനെ തുടർന്ന് പിന്നെ ആ ടീമിലുള്ള പലരും തന്നെ ശംഖൂതാൻ തുടങ്ങി. ചെണ്ട, മദ്ദളം, കാഹളം എല്ലാം കൊണ്ട് അവിടെ ആ എമ്പാടും ശബ്ദമുയർന്ന് യുദ്ധരംഗമാകെ കോലാഹലമായി മാറി. 14 തഥാ ശ്വേതൈർഹയൈർയുക്തേ മഹതി സ്യന്തനെ സ്ഥിതൗ മാധവ പാണ്ഡവശ്ചൈവ ദിവ്യൗ ശംഖൗ പ്രദധ്മതു. മറുവശത്ത് എന്താ ഉണ്ടാവണേ? കൃഷ്ണ അർജുനന്മാര് വെള്ള കുതിരകളെ പൂട്ടിയ വൻ തേരിൽ നിന്നുകൊണ്ട് തങ്ങളുടെ ദിവ്യ ശംഖങ്ങൾ മുഴക്കി. അപ്പൊ ഇവര് ശംഖ് ഊതി ആദ്യം. അപ്പൊ മറുവശത്തുള്ള കൃഷ്ണ അർജുനന്മാര് വെള്ള കുതിരകളെ പൂട്ടിയ തേരിലാണ് നിന്നിട്ട് അവരവരുടെ ദിവ്യങ്ങളായിട്ടുള്ള ശംഖുകളെടുത്ത് മുഴക്കി. ജയസ്തു പാണ്ഡുപുത്രാണാം യേഷാം പക്ഷേ ജനാർദ്ദന. കൃഷ്ണ ഭഗവാൻ പാണ്ഡുപുത്രരുടെ കൂടെയാകയാൽ അവർ വിജയം നേടുന്നു. എല്ലാവർക്കും അറിയാം അല്ലെ? എവിടെയെല്ലാം ഭഗവത് സാന്നിധ്യമുണ്ടോ അവിടെയെല്ലാം ഐശ്വര്യദേവതയും വാഴുന്നു. ഭാഗ്യദേവത ഒരിക്കലും പ്രിയതമനെ വേർപിരിയാറില്ല. മാധവന്റെ കൂടെ തന്നെ ലക്ഷ്മി ഉണ്ടാവും അല്ലെ? അപ്പോ അവിടെ തന്നെയാണ് ഐശ്വര്യവും എല്ലാ വിജയവും എല്ലാം ഉണ്ടാവുക. പാണ്ഡവരുടെ കൂടെയാണ്. പാണ്ഡവരുടെ വിജയ ചിഹ്നങ്ങളാണ് ഇവിടെ കാണിക്കുന്നത്. കൃഷ്ണന്റെ വ്യക്തിപരമായ സാന്നിധ്യം വിജയം ഉറപ്പിക്കുന്നു അല്ലെ? പരമദിവ്യോത്തമ പുരുഷനാണ് തേരാളി. ആരാണ് അല്ലെ? ചാരിയറ്റ് ഡ്രൈവറായിട്ട് ആരാ? ഇതിലും വലിയ ഒരാളെ ഇനി കിട്ടാനില്ല അർജുനന്. ജയസ്തു പാണ്ഡുപുത്രാണാം യേഷാം പക്ഷേ ജനാർദ്ദന. ഋഷികേശനായ ഈ കൃഷ്ണൻ ഒരു ശുദ്ധഭക്തന്റെ ഇന്ദ്രിയങ്ങളെ നേരിട്ട് നിയന്ത്രിക്കുന്നു. ഇന്ദ്രിയങ്ങളുടെയൊക്കെ നിയന്താവ് ഭഗവാനാണ് അല്ലെ? ഋഷികേശൻ എന്നതാ ഭഗവാനെ പറയണത്. അപ്പോ ആ ഋഷികേശനായിട്ടുള്ള കൃഷ്ണൻ ഇപ്പോ എന്താ ചെയ്യണേ? ആ ശുദ്ധഭക്തനാരാ? അർജുനൻ. ആ അർജുനന്റെ ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിക്കുകയാണ് അല്ലെ? ഡയറക്ഷൻസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഭാഗ്യദേവത, എവിടെയെല്ലാം ഭഗവത് സാന്നിധ്യമുണ്ടോ അവിടെയെല്ലാം ഐശ്വര്യ ദേവതയും വാഴുന്നു. ഭാഗ്യദേവത ഒരിക്കലും പ്രിയതമനെ വേർപിരിയാറില്ല. വേദി എവിടെയാ? കുരുക്ഷേത്രാണ് അല്ലെ? കുരുക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഒരു ധർമ്മക്ഷേത്രമാണ്. അതൊരു പുണ്യസ്ഥലമാണ്. യുദ്ധത്തില് വിശുദ്ധ സ്ഥലത്തിന്റെ പ്രഭാവം യുദ്ധത്തിനെ എവിടെ കൊണ്ടെത്തിക്കും എന്നുള്ള ഭീതിയൊക്കെ ദുര്യോധനനിലും ധൃതരാഷ്ട്രരിലും ഉണ്ട് അല്ലെ? അവിടെ ധർമ്മമേ ജയിക്കുള്ളൂ അല്ലെ? കുരുക്ഷേത്രം അത്രയ്ക്ക് പുണ്യ സ്ഥലമാണ്. അർജുനന്റെ കൊടിക്കൂറ മേലുള്ള ഹനുമത് രൂപം അല്ലെ? ഹനുമാൻ രാമരാവണ യുദ്ധത്തില് സഹായിച്ചിട്ട് രാമൻ വിജയിയായി. ഇപ്പോഴും ഹനുമത് രൂപം ഇവരുടെ കൂടെ, ഇവരുടെ ധ്വജത്തില്, കൊടിയില് അല്ലെ? കൊടി അടയാളമായിട്ടുണ്ട്. പിന്നെയോ വിഷ്ണുവിന്റെ ചിഹ്നം ശംഖ്, വിഷ്ണുവിന്റെ ചിഹ്നമാണ് ശംഖ്. ദിവ്യ ശംഖാണ്. ഇത് പരോക്ഷമായി സൂചിപ്പിക്കുന്നത് ഭീഷ്മരുടെയും പാണ്ഡവരുടെയും ശംഖുകളാണ്. ഭീഷ്മരുടെയും ശംഖ് ദിവ്യമാണ്. ദിവ്യ ശംഖങ്ങൾ. കൃഷ്ണ അർജുനന്മാരുടെ ശംഖ് ദിവ്യങ്ങളാണ്. ദുര്യോധനനെ സമാധാനിപ്പിക്കാൻ ഭീഷ്മന്റെ ശംഖൂതണ്. ദുര്യോധനനെ സമാധാനിപ്പിക്കാൻ വേണ്ടി മാത്രാണ്. ഭീഷ്മ പിതാമഹന് എല്ലാം അറിയാം അല്ലെ? പൗത്രന്റെ ഭാഗത്ത് കൗരവ സൈന്യത്തിന് പരാജയമുണ്ടാവും എന്ന്. അർജുനന് നൽകിയ അഗ്നിദേവന്റെ രഥം. അർജുനൻ ഇപ്പോ ആ രഥത്തിലാണ് യുദ്ധത്തിന് വന്നിരിക്കുന്നത് കൃഷ്ണാർജുനന്മാര്. ആ രഥത്തില് എവിടെ യുദ്ധത്തിന് ഉണ്ടെങ്കിലും തോൽവിയില്ല എന്നാണ്. ഹൃദയം പിളർന്നു എന്ന് പറഞ്ഞ പാണ്ഡവ സൈന്യം ശംഖൂതിയപ്പോൾ കൗരവന്മാരുടെ ഹൃദയം പിളർന്നു അല്ലെ? പറയുന്നുണ്ട്. 19ാമത്തെ ശ്ലോകം പറയും. ദുര്യോധന പക്ഷത്തുള്ള ഭീഷ്മാദികൾ ശംഖൂതിയപ്പോള് പാണ്ഡവരുടെ ഹൃദയം പിളർന്നതായി അറിയണില്ല. എന്താ കാരണം?
കൃഷ്ണ ഭഗവാനിൽ പാണ്ഡവർക്കുള്ള വിശ്വാസത്തെയാണ് സൂചിപ്പിക്കുന്നത്. എന്ത് വന്നാലും ഞങ്ങളുടെ കൂടെ ഭഗവാൻ ഉണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് സംരക്ഷണം എല്ലായ്പ്പോഴും ഉണ്ട് എന്നുള്ള ആ ഉറപ്പ്, ആ ദൃഢവിശ്വാസം അവർക്ക് പാണ്ഡവർക്കുണ്ട്. 15ാമത്തെ ശ്ലോകം. പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം ദത്മൗ മഹാശംഖം ഭീമകർമാവൃഗോദര. കൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖുമൂതി. അർജുനൻ ദേവദത്തവും ദുഷ്കരകർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനുമായ ഭീമൻ. ഹരേ കൃഷ്ണ. ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖവും മുഴക്കി. ഹരേ കൃഷ്ണ. അപ്പോ എന്താണ് ഭഗവാന്റെ ശംഖിന്റെ പേര് പാഞ്ചജന്യം, അർജുനന്റെ ദേവദത്തം ഭോജനപ്രിയനുമാണ്. ഏത് ടഫ് ടാസ്ക് കൊടുത്താലും ചെയ്യും ഭീമൻ, അല്ലെ? കുറെ വലിയ ശരീരം, ബിഗ് ബിൽട്ടാ, അത് കാരണം കുറച്ചധികം കഴിക്കും വേണം. അങ്ങനെ അദ്ദേഹത്തിന്റെ ശംഖം പൗണ്ഡ്രം എന്നുള്ള ശംഖവും മുഴക്കി. കൃഷ്ണൻ ഋഷികേശൻ എന്നറിയപ്പെടുന്നു. സർവ ഇന്ദ്രിയങ്ങളുടെയും ഉടമ എന്നാണ് ഋഷികേശൻ എന്ന വാക്കിനർത്ഥം. ജീവജാലങ്ങളെല്ലാം കൃഷ്ണ ഭഗവാന്റെ അംശങ്ങൾ അത്രേ. അതുകൊണ്ട് അവയുടെ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ ഇന്ദ്രിയ അംശങ്ങൾ തന്നെ. നമ്മളൊക്കെയും ഭഗവാന്റെ അംശമാണ്, അല്ലെ? അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ ഇന്ദ്രിയ അംശങ്ങളാ. അപ്പോ ഋഷികേശൻ എന്ന് കൃഷ്ണനെ പറയും. ഇന്ദ്രിയങ്ങളുടെ ഉടമ, ഇന്ദ്രിയങ്ങളുടെ നാഥൻ. അപ്പൊ നമ്മുടെയൊക്കെ ഇന്ദ്രിയങ്ങളുടെയും നാഥനും ഭഗവാൻ തന്നെ. ഇവിടെ 16 മുതൽ 18 വരെയുള്ള ശ്ലോകങ്ങളില് ഓരോ സേനാനികളുടെയും പാണ്ഡു സൈന്യത്തിലുള്ള ഓരോവരുടെയും ശംഖുകളുടെയും ഒക്കെ പേരാണ്. അനന്ത വിജയം രാജ കുന്തിപുത്രോ യുധിഷ്ഠിര നകുല സഹദേവശ്ച സുഘോഷമണി പുഷ്പകൗ കാശ്യശ്ച പരമേശ്വാസ ശിഖണ്ഡീച മഹാരഥ ദൃഷ്ടദ്യുമ്നോ വിരാടശ്ച സാത്യകിശ്ച പരാജിത ദ്രുപദോ ദ്രൗപദേയാശ്ച സർവശ പൃഥിവീപദേ സൗഭദ്രശ്ച മഹാബാഹു ശംഖാൻ ദദ്മു പൃഥക് പൃഥക്. കുന്തിപുത്രനായ യുധിഷ്ഠിരൻ അനന്ത വിജയം എന്ന ശംഖൂതി. നകുല സഹദേവന്മാർ സുഘോഷമണി പുഷ്പകങ്ങളും. വില്ലാളി വീരനായ കാശി രാജാവും മഹാരഥനായ ശിഖണ്ഡിയും ദൃഷ്ടദ്യുമ്നൻ വിരാടൻ തോൽവി പിണയാത്ത സാത്യകി ദ്രുപദൻ ദ്രൗപദീപുത്രന്മാർ മഹാബാഹുവായ സുഭദ്രാപുത്രൻ എന്നിവരും ശംഖനാദം മുഴക്കി. അപ്പൊ അവരുടെ സൈന്യത്തിലെ ഓരോ പേരുടെയും ശംഖുകളുടെ പേര് പറയാണ്. അവരൊക്കെ ശംഖു മുഴക്കി. പാണ്ഡുപുത്രന്മാരെ വഞ്ചിച്ച് തന്റെ മക്കളെ രാജസിംഹാസനത്തിൽ വാഴിക്കാനുള്ള ഈ ദുരുപദിഷ്ടമായ ശ്രമം നല്ലതിനല്ലെന്ന് സഞ്ജയൻ നയപൂർവം ധൃതരാഷ്ട്രരെ അറിയിക്കുകയാണ്. സഞ്ജയന് എല്ലാം അറിയാലേ, സഞ്ജയൻ ഒരു ഭക്തനാ. ഇപ്പൊ സഞ്ജയൻ ഡയറക്റ്റ് ആയിട്ടല്ല, ഇൻഡയറക്റ്റ് ആയിട്ട് ധൃതരാഷ്ട്ര രാജാവിനോട് സൂചന നൽകുകയാണ്. ഇങ്ങനെ ആ ചതിയിൽ കൂടെ സ്വന്തം മക്കൾക്ക് രാജ്യം നേടിക്കൊടുക്കുന്നത് നല്ലതല്ല എന്ന് പറയുന്നുണ്ട്. 19 സഘോഷാധാർത്തരാഷ്ട്രാണാം ഹൃദയാനി വ്യധാരയത് നഭശ്ച പൃഥിവീം ചൈവ തുമുലോഭ്യനുനാദയൻ. വിവിധ ശംഖങ്ങളിൽ നിന്നുയർന്ന ഈ നാദഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റൊലിക്കൊണ്ടു ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയായി. അപ്പോ എങ്ങനെ രണ്ട് ടീമും അല്ലെ ശംഖുകള് ഊതി. അങ്ങനെ ഈ നാദഘോഷം ഉണ്ടല്ലോ ഭൂമിയിലും അന്തരീക്ഷത്തിലും ആകെ ഇങ്ങനെ മാറ്റൊലിക്കൊണ്ടു. അപ്പോഴാണ് ധൃതരാഷ്ട്ര പുത്രന്മാർക്ക് ഇത് കേട്ടിട്ട് അവരുടെ ഹൃദയം തകർന്നുപോയി. എന്താ കാരണം? അവർക്ക് ഭീതിയായി, അല്ലെ? പരാജയ ഭീതി അവരെ നല്ലതുപോലെ ബാധിച്ചു. ദുര്യോധന പക്ഷത്തുള്ള ഭീഷ്മാദികൾ ശംഖൂതിയപ്പോൾ പാണ്ഡവരുടെ ഹൃദയം പിളർന്നതായി പറയുന്നില്ല. പക്ഷേ ഇവിടെ ധാർത്തരാഷ്ട്രന്മാരുടെ ഹൃദയങ്ങളെ ശംഖഘോഷം പിളർന്നു എന്ന് എടുത്തു കാണിക്കുന്നു. ഇത് കൃഷ്ണ ഭഗവാനിൽ പാണ്ഡവർക്കുള്ള വിശ്വാസത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഏതൊരു മഹാവിപത്തിന്റെ നടുവിലും പരമദിവ്യോത്തമ പുരുഷനിൽ അഭയം തേടിയവർക്ക് പേടിക്കാനില്ല, അല്ലെ? നമ്മൾക്കും ഒരു പാഠമാണ്. നമ്മളുടെ ജീവിതത്തിലും പല സന്നിഗ്ധ ഘട്ടങ്ങള്, വിഷമഘട്ടങ്ങളൊക്കെ വരും, അല്ലെ? ഭഗവാനിൽ അഭയം തേടിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഉണ്ടോ ഭയം? അഭയാണ്, അല്ലെ? ഭഗവാനാണ് അഭയം. പണ്ടൊക്കെ മുത്തശ്ശിമാര് ക്ഷേത്രത്തിൽ പോകുമ്പോ നമുക്കറിയാം, അവരുടെ കൂടെ പോകുമ്പോ അഭയം തരണേ,
എന്ന് പറഞ്ഞിട്ട് അവര് പ്രാർത്ഥിക്കുക. വേറൊരു ലിസ്റ്റും അവര് ആവശ്യപ്പെടാറില്ല ഭഗവാനോട്. അഭയം തരണേ ഭഗവാനെ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കും. അതാ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. 20 ആധവ്യവസ്ഥിതാൻ ദൃഷ്ട്വാ ധാർത്തരാഷ്ട്രാൻ കപിധ്വജ പ്രവൃത്തെ ശസ്ത്രസമ്പാദേ ധനുരുദ്യമ്യ പാണ്ഡവ ഋഷികേശം തഥാ വാക്യമിതമാഹ മഹീപതേ. അല്ലയോ രാജാവേ, പിന്നെ പാണ്ഡുപുത്രനായ അർജുനൻ ഹനുമാൻ കൊടി അടയാളമായുള്ള തേരിലിരുന്നു കൊണ്ട് വില്ലെടുത്ത് ശരങ്ങൾ ഉതിർക്കാൻ തയ്യാറായി മറുവശത്ത് അണിനിരന്നു നിന്ന കൗരവ സൈന്യത്തെ നോക്കി കൃഷ്ണനോട് ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ വില്ലാളി വീരനായിട്ടുള്ള അർജുനൻ അല്ലേ, ഈ തേരില് വില്ലും ശരങ്ങളൊക്കെ എടുത്ത് റെഡിയായിട്ട് അമ്പയക്കാൻ തയ്യാറായി യുദ്ധം തുടങ്ങാൻ റെഡിയായിട്ട് ഇങ്ങനെ നിൽക്കാണ് അർജുനൻ. അപ്പോ അത് ആ ഒരു സന്ദർഭം രാജാവേ അങ്ങനെ നിൽക്കാണ് എന്ന് പറഞ്ഞു. അങ്ങനെ ആ വേളയില് അർജുനൻ കൃഷ്ണനോട് പറയുന്നതാണ്. എന്താ പറയണേ? ഹനുമത് രൂപം മറ്റൊരു വിജയ ചിഹ്നമാണ്. രാമരാവണ യുദ്ധത്തിൽ രാമന്റെ സഹായിയായിരുന്നു ഹനുമാൻ. രാമൻ വിജയിയായി. ഇപ്പോൾ അർജുനന്റെ രഥത്തിൽ അദ്ദേഹത്തെ സഹായിക്കാൻ രാമനും ഹനുമാനുമുണ്ട് അല്ലെ. രാമൻ ആരാ? ശ്രീകൃഷ്ണൻ അല്ലെ. ശ്രീകൃഷ്ണനും ഉണ്ട്, പിന്നെ രാമസഹായിയായിട്ടുള്ള ഹനുമാനും ഉണ്ട്. പിന്നെ എന്താ വേണ്ടത് ഇനി? അപ്പോ എന്താ പറഞ്ഞ അർജുനൻ ഭഗവാനോട്? അത് നോക്കാം. 21, 22 ശ്ലോകം. അർജുന ഉവാച സേനയോരുഭയോർമധ്യേ രഥം സ്ഥാപയ മേ അച്യുത യാവതേതാൻ നിരീക്ഷേഹം യോധുകാമാനവസ്ഥിതാൻ കൈർമയാ സഹ യോദ്ധവ്യം അസ്മിൻ രണസമുദ്യമേ. അപ്പൊ പറയാണ് അർജുനൻ, ഹേ അച്യുത. അച്യുത എന്ന് പറഞ്ഞാൽ ച്യുതി അല്ലെങ്കിൽ വീഴ്ച പറ്റില്ല. ഭഗവാൻ ഒരിക്കലും വീഴ്ച പറ്റില്ല. ഭക്തരെ നോക്കണ കാര്യത്തിലും ഭഗവാൻ ഒരിക്കലും വിട്ടുവീഴ്ചയില്ല. ഭക്തരുടെ കൂടെയാണ് ഭഗവാൻ എപ്പോഴും. ഭക്തവത്സലന ഭഗവാൻ, അതിലൊരു തെറ്റും പറ്റില്ല. ഒരു ഭക്തനെയും ഭഗവാൻ വെറുതെ വിടില്ല. ഹേ അച്യുത, ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിലായി എന്റെ തേർ കൊണ്ടു നിർത്തുക. ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നിട്ടുള്ളതെന്ന് ഞാനൊന്ന് കാണട്ടെ. പറഞ്ഞു, വലിയ സൈന്യ സംഘമാണ് അല്ലെ. അപ്പോഴ് എല്ലാവരും അകലെ നിന്നുകൊണ്ട് എല്ലാരും കാണാനൊന്നും പറ്റണില്ല. അപ്പൊ ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി വന്നിട്ടുള്ളതെന്ന് എനിക്കൊന്ന് കാണണം. അതിനായിട്ട് രണ്ട് സൈന്യങ്ങളുടെ മധ്യത്തില് എന്റെ തേരിനെ കൊണ്ട് നിർത്തൂ എന്ന് കൃഷ്ണനോട് പറഞ്ഞു. ഭക്തന്മാരോട് അദ്ദേഹത്തിനുള്ള സ്നേഹത്തിന് ഒരിക്കലും കുറവില്ല. അതുകൊണ്ട് ഇവിടെ അച്യുത എന്ന പേര് ഉപയോഗിക്കും. ഭക്തൻ എപ്പോഴും ഭഗവത് സേവനത്തിന് ഒരുക്കമാണ്. കൃഷ്ണനാകട്ടെ ഭക്തന് ഏതു വിധമെങ്കിലും സഹായം അരുളാൻ ഒരവസരം പ്രതീക്ഷിച്ചുകൊണ്ടും ഇരിക്കുന്നു. ഭക്തന്മാരോട് ആജ്ഞാപിക്കുന്നതിനേക്കാൾ ശുദ്ധഭക്തന്മാരുടെ ആജ്ഞകൾ നിറവേറ്റുന്നതിലാണ് ഭഗവാൻ കൂടുതൽ സന്തോഷിക്കുന്നത്. ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ അല്ലെ, സർവജ്ഞനായിട്ടുള്ള ആ സർവേശ്വരനായിട്ടുള്ള ആ ഭഗവാനാണ് ഇപ്പൊ ഇവിടെ തേരാളിയായിട്ട് നിൽക്കുന്നത് അല്ലെ അർജുനന്റെ. ഇപ്പൊ ഭഗവാന് പക്ഷെ അങ്ങനെയുള്ള ഒരു ഭാവമൊന്നും ഇല്ല അല്ലെ. തേരാളിയാവണോ? ഓക്കെ റെഡി. അതുപോലെ കാലിയെ മേയ്ക്കണോ? അതും റെഡി അല്ലെ. ഭഗവാനിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ള പാഠങ്ങളാ ഇതൊക്കെ. ഏത് പ്രവൃത്തിയും ചെയ്യാൻ ഒരു മടിയുമില്ല. ഇപ്പോ ഭക്തൻ എപ്പോഴും ഭഗവത് സേവനത്തിന് ഒരുങ്ങും ഒരു ഭക്തനാണെങ്കില്. തിരിച്ചോ കൃഷ്ണനാണെങ്കിലോ ഭക്തന് ഏത് വിധമെങ്കിലും സഹായം അരുളാൻ ഒരു അവസരം പ്രതീക്ഷിച്ചിരിക്കുകയാണ് ഭഗവാനും. അപ്പൊ ഭക്തന്മാരോട് ആജ്ഞാപിക്കുന്നതിനേക്കാളും ഭഗവാൻ എന്താ ഇഷ്ടം? ശുദ്ധഭക്തന്മാരുടെ ആജ്ഞകള് നിറവേറ്റി കൊടുക്കുക. അതാ ഇപ്പൊ ഭഗവാന് ഇഷ്ടം അല്ലെ. അതിലാ ഭഗവാന് കൂടുതൽ സന്തോഷം. അതാ ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കണേ. അപ്പോ ഏകഛത്രാധിപതിയായിട്ട് ഭഗവാൻ ആജ്ഞാപിക്കുക മാത്രല്ല, അർജുനന്റെ ആ ഭക്തന്റെ ആ ആജ്ഞ ഇപ്പൊ ഭഗവാൻ അനുസരിക്കുക. എന്റെ തേരിനെ ഇരു സൈന്യങ്ങളുടെ മധ്യത്തിൽ കൊണ്ട് നിർത്തൂ കൃഷ്ണ എന്ന് പറഞ്ഞപ്പോഴ് റെഡി എന്ന് പറഞ്ഞിട്ട് തേരിനെ അവിടെ ആ ഇതിന്റെ സൈന്യത്തിന്റെ രണ്ട് സൈന്യങ്ങളിലെ ഉള്ളവരെ കാണാൻ പറ്റുന്ന രീതിയിൽ അവിടെ തേരിനെ കൊണ്ട് നിർത്തി. 23 യോത്സ്യമാനാനവേക്ഷേഹം യേതേ എത്ര സമാഗത ധാർത്തരാഷ്ട്രസ്യ ദുർബുദ്ധേർയുദ്ധേ പ്രിയ ചികീർഷവ. ദുർബുദ്ധിയായ ധൃതരാഷ്ട്രപുത്രനെ സന്തോഷിപ്പിക്കാനായി യുദ്ധത്തിനൊരുങ്ങി വന്നവരെ ഞാൻ കാണട്ടെ.
അറിയാണ് ദുർബുദ്ധിയാണ് ധൃതരാഷ്ട്രപുത്രൻ, അതായത് ദുര്യോധനൻ. ആ ദുര്യോധനനെ സന്തോഷിപ്പിക്കാൻ ആരൊക്കെ അവന്റെ സൈന്യത്തില് ഒരുങ്ങി വന്നിട്ട് യുദ്ധം ചെയ്യാൻ ഒരുങ്ങി വന്നിരിക്കണത്, അതൊക്കെ ഞാനൊന്ന് കാണട്ടെ എന്ന് പറയാണ്. ദുര്യോധനൻ പിതാവായ ധൃതരാഷ്ട്രന്റെ സഹായത്തോടെ പാണ്ഡവരുടെ രാജ്യം കൈയടക്കാൻ കുടിലതന്ത്രങ്ങൾ പ്രയോഗിക്കുകയാണെന്നത് ഏവർക്കും അറിയാവുന്ന ഒരു രഹസ്യമാണ്. അപ്പോൾ അതിന് കൂട്ടുനിൽക്കുന്നവരും ഒരേ വിധം തൂവലുകളുള്ള പക്ഷികൾ, സമാന ചിന്താഗതിയുള്ളവരായിരിക്കും. ആരെല്ലാം എന്നറിയാൻ മാത്രമാണ്, അവരുമായി ഒത്തുതീർപ്പുണ്ടാക്കാനല്ല യുദ്ധക്കളത്തിൽ വെച്ച് അർജുനൻ ആ യോദ്ധാക്കളെ കാണാൻ ആഗ്രഹിച്ചത്. സഞ്ജയൻ പറയാണ്, അവരുമായിട്ട് സന്ധി സംഭാഷണമൊക്കെ കഴിഞ്ഞതാ, ഇനിയിപ്പോ യുദ്ധം തന്നെ ചെയ്യുള്ളൂ, അല്ലാതെ അവരായിട്ട് ഇപ്പോ ഇനി ഒത്തുതീർപ്പിന്റെ പ്രശ്നമേ ഇല്ല. ആരൊക്കെയാണ് വന്നിട്ടുള്ളത് ഈ ദുര്യോധനന്റെ പക്ഷത്ത്, ദുര്യോധനന്റെ സഹായികള് ഇന്റിമേറ്റ് ആയിട്ട് ആരൊക്കെ ഉണ്ട്, അതൊന്ന് കാണട്ടെ എന്ന് മാത്രമാണ് അർജുനന്റെ ഉദ്ദേശം. 24 ഏവമുക്ത്വാ ഋഷികേശോ ഗുഡാകേശേന ഭാരത സേനയോരുഭയോർമധ്യേ സ്ഥാപയിത്വാ രഥോത്തമം. സഞ്ജയൻ പറഞ്ഞു, ഹേ ഭാരതപുത്ര, അർജുനന്റെ വാക്കു കേട്ടിട്ട് കൃഷ്ണ ഭഗവാൻ ശ്രേഷ്ഠമായ ആ രഥത്തെ ഇരു സൈന്യങ്ങൾക്കും നടുവിൽ കൊണ്ടു നിർത്തി. അപ്പോ ഭഗവാൻ അനുസരിച്ചു അല്ലേ ഭക്തന്റെ വാക്ക്. രണ്ട് സൈന്യങ്ങളുടെയും നടുവിലായിട്ട് തേരിനെ കൊണ്ടു നിർത്തി എന്നുള്ള ആ വിവരം സഞ്ജയൻ പറഞ്ഞു ധൃതരാഷ്ട്രരോട്. ഗുഡാകം എന്നാൽ നിദ്ര, നിദ്രയെ ജയിക്കുന്നവൻ ഗുഡാകേശൻ. ഗുഡാകേശൻ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നിദ്രയെ അല്ലെങ്കിൽ അജ്ഞാനത്തെ ജയിക്കുന്ന ആള് എന്നാണ്. അപ്പോ കൃഷ്ണനുമായുള്ള സൗഹാർദ്ദം മൂലം അർജുനൻ നിദ്രയെയും അജ്ഞാനത്തെയും കീഴടക്കിയിരിക്കുന്നു. ഭഗവാന്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ദുർഗുണങ്ങളോ മറ്റു എന്തെങ്കിലും ഉണ്ടാവോ അല്ലെ? അപ്പൊ അജ്ഞാനവും ഇല്ല, അതുപോലെ നിദ്രയും ഒക്കെ കീഴടക്കാൻ പറ്റിയ ആ അവസ്ഥയിലാണിപ്പോ അർജുനനുള്ളത്. ഭക്തൻ ഉണർന്നിരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും ഒരുപോലെ അയാൾക്ക് കൃഷ്ണന്റെ നാമം, രൂപം, ഗുണങ്ങൾ, ലീലകൾ എന്നിവയെ പറ്റി ചിന്തിക്കാതിരിക്കാൻ കഴിയില്ല. ഒരു ഭക്തൻ അങ്ങനെയാ അല്ലെ? സദാ ഒരു നിമിഷം പോലും ഭഗവാനെ മറക്കില്ല. അഥവാ ഒരു നിമിഷം ഭഗവാനെ മറന്നാലോ അതിനെ ഓർത്ത് വ്യാകുലപ്പെടും. ഓ, ഞാൻ ഇത്ര സമയം ഭഗവാനെ ഓർത്തില്ലല്ലോ. അതാ ഒരു ഭക്തന്റെ അവസ്ഥ അല്ലെ? ഭക്തൻ എപ്പോഴും ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും ഉണർന്നിരിക്കുമ്പോഴും എപ്പോഴും ആ ഭഗവാന്റെ നാമം, രൂപം, ഗുണങ്ങള്, ലീലകള് ഇതൊക്കെ ചിന്തയിൽ വരും. അല്ലാതെ മറ്റുള്ള ഭൗതികമായിട്ടുള്ളത് ഒന്നും ചിന്തിക്കാൻ ഒരു ഭക്തന് സാധിക്കില്ല, ഇഷ്ടപ്പെടില്ല. ഭക്തന് ആഗ്രഹം ഭഗവാനെ വേണം മാത്രം, വേറെ ഒരു ആഗ്രഹങ്ങളും ഉണ്ടാവില്ല. അതാണ് ഒരു ഭക്തൻ. നമ്മളൊന്നും ഭക്തരായിട്ടില്ല, നമ്മൾക്കൊക്കെ വേറെ 100 ചിന്തകളാ അല്ലെ? 101ാമത്തെ വേണമെങ്കിൽ ഭഗവാൻ. അങ്ങനെയാണ് ഇപ്പൊ നമ്മള്. അതല്ല ഭക്തന്റെ. നമ്മൾ ഈ സാധന ചെയ്ത് ഇനി ഭക്തിയിലേക്ക് വരണം. ഇപ്പോ ഒരു കൃഷ്ണനെ പറ്റി ചിന്തിച്ചുകൊണ്ട് തന്നെ നിദ്രയെയും അജ്ഞാനത്തെയും ജയിക്കാം അല്ലെ? ഒരു കൃഷ്ണഭക്തന് ഭഗവാനെ ചിന്തിക്കുക വഴി എല്ലാ ദോഷങ്ങളെയും അതിവർത്തിക്കാം, ജയിക്കാം. ഇതിനാണ് കൃഷ്ണാവബോധം അഥവാ സമാധി എന്ന് പറയാ. കൃഷ്ണാവബോധം, അവബോധത്തിൽ ഭഗവാൻ മാത്രം ഉണ്ടാവുക അല്ലെ? അതന്നെ കൃഷ്ണാവബോധം. എപ്പോഴും ഭഗവാനെ ഓർക്കാൻ സാധിക്കുക, ഭഗവാന്റെ ഹിതത്തിനായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കുക, അത് തന്നെ കൃഷ്ണാവബോധം. 25 ഭീഷ്മദ്രോണ പ്രമുഖത സർവേഷാം ച മഹീക്ഷിതാം ഉവാച പാർത്ഥ പശ്യൈതാൻ സമവേതാൻ കുരുനിധി. ഭീഷ്മദ്രോണാദികളുടെയും മറ്റു രാജാക്കന്മാരുടെയും മുന്നിൽ വെച്ച് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു, പാർത്ഥ, ഇവിടെ ഒത്തുകൂടിയ കുരുവംശജരെ നോക്കൂ. അങ്ങനെ ഭീഷ്മദ്രോണാദികളുടെയും മറ്റു രാജാക്കന്മാരുടെയും മുമ്പില് തേരിനെ കൊണ്ട് നിർത്തിയിട്ട് ഭഗവാൻ പറഞ്ഞു, പാർത്ഥ, ഇതാ ഇവിടെ ഒത്തുകൂടിയ കുരുവംശജരെ നോക്കിക്കോളൂ. ഇതാ നീ കണ്ടോളൂ, ഇതാ ഞാൻ ഇവിടെ തേരിനെ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. ഇനി ആരൊക്കെയാ യുദ്ധം ചെയ്യാൻ വന്നിരിക്കണേന്ന് നീ നോക്കിക്കോളൂ എന്ന് ഭഗവാൻ പറഞ്ഞു. നമുക്ക് ഭഗവാൻ പറഞ്ഞത് വെച്ചിട്ട് ഇവിടെ നിർത്താം. എന്തായാലും ഇന്ന് ഈ അധ്യായം കഴിയുന്നില്ല, അപ്പൊ നാളത്തോടെ നമുക്ക് ഈ അധ്യായം തീർക്കാം. അപ്പൊ നിങ്ങൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ഹരേ കൃഷ്ണ. മനസ്സിലാവുന്നുണ്ട് മാതാജി. ഹരേ കൃഷ്ണ. നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് 25 ശ്ലോകത്തില് ഇവിടെ വെച്ച് നിർത്താം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ,
വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ക്ലോസ് ചെയ്യല്ലേ, ഞാൻ ഒന്ന് ലൈവ് ഷെയർ ചെയ്യട്ടെ മാതാജി ആ ഗ്രൂപ്പില്. ക്ലോസ് ചെയ്യണില്ല. എന്തെങ്കിലും ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ചോദ്യോത്തര വേള, സംശയം ചോദിക്കാനുള്ള സമയം. ഒരു സംശയം പറയാം. മഹാരഥന്മാർ എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നതെന്ന് എങ്ങനെ കൊടുക്കണം മാതാജി? അത് ഞാൻ കാണിച്ചു തരാം. ചോദിക്കാം. മഹാരഥന്മാർ ശ്ലോകം 6 മഹാരഥന്മാർ പറയുന്നുണ്ട്. പക്ഷെ മഹാരഥ എന്നവിടെ പറയുന്നുണ്ടോ? പക്ഷെ ശ്ലോകം 6 പറയുന്നുണ്ട്. പക്ഷെ അതെങ്ങനെയാണെന്ന് അറിയില്ല. 6 എന്താണ് മഹാരഥന്മാർ കുറച്ചുകൂടി വലുതാക്കിയിട്ട് തരാം. മഹാരഥന്മാർ. ഇപ്പൊ ഇത് ഓരോ അക്ഷൗഹിണി പടയുടെ കാര്യങ്ങൾ ഇതൊക്കെയാ പറയണേ. അക്ഷൗഹിണി പാണ്ഡവരുടെ ഇത്ര രഥങ്ങൾ കൂടുമ്പോഴാ ഒരു അക്ഷൗഹിണി. എത്ര 21,870 രഥങ്ങള്, അത്ര ആനകള്, 65 610 കുതിരകള്, ഇത്ര കാലാൾപ്പടയൊക്കെ കൂടുന്നതാണ് ഒരു അക്ഷൗഹിണി. സൈന്യത്തിന്റെ വലിപ്പം 7 അക്ഷൗഹിണി പാണ്ഡവർക്കുണ്ട്, കൗരവർക്ക് 11 അക്ഷൗഹിണി ഉണ്ട്. സൈന്യാധിപൻ ദൃഷ്ടദ്യുമ്നൻ. ഇവിടെ പലരും മാറുന്നുണ്ട്. ആദ്യം ഭീഷ്മര്, പിന്നെ ദ്രോണാചാര്യര്, പിന്നെ കർണൻ, ശല്യര്, ദുര്യോധനൻ. മഹാരഥന്മാര് അർജുനനാണ് പാണ്ഡവരുടെ മഹാരഥൻ. അതായത് 60,000 യോദ്ധാക്കളെ ഒറ്റയ്ക്ക് തോൽപ്പിക്കാൻ സാധിക്കുന്നത്. അതാണ് മഹാരഥൻ എന്ന് പറഞ്ഞാല്. ഇവിടെ മഹാരഥന്മാര് ഒരുപാടുണ്ട്. ഭീഷ്മര്, ദ്രോണാചാര്യര്, കർണൻ, അശ്വത്ഥാമാവ്. അപ്പോ മഹാരഥന്മാര് എന്ന് പറഞ്ഞാല് ഒറ്റയ്ക്ക് 60,000 യോദ്ധാക്കളെ തോൽപ്പിക്കാൻ കഴിവ് ഉള്ള ആള് മഹാരഥൻ. ക്വസ്റ്റ്യൻ. ഹരേ കൃഷ്ണ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഭഗവത്ഗീതയിലെ 700 ശ്ലോകത്തിൽ ഭഗവാൻ എത്ര ശ്ലോകങ്ങൾ പറഞ്ഞിരിക്കുന്നു? എത്രയാ? 575. അതെ അതെ. ഒരു ചോദ്യമുണ്ട്. വംശപിതാക്കൾ ഞാനല്ല, ഞാൻ അഡ്മിനല്ല ഇതിനകത്ത്, ഞാനല്ല ഇട്ട. പക്ഷെ എനിക്ക് കിട്ടി. എനിക്ക് കിട്ടിയില്ല. മാതാജി പിന്നെ ആയിരിക്കും ജോയിൻ ചെയ്ത്, അതുകൊണ്ടായിരിക്കും. മാതാജി അത് ലേറ്റായി ജോയിൻ ചെയ്തവർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. ഞാൻ ഇപ്പൊ ഒന്നുകൂടെ മാതാജി ഇട്ട് കൊടുക്കാം. ഇട്ടായിരുന്നല്ലോ. ഒന്ന് ഇട്ടേക്കണേ മാതാജി, ഒന്ന് ഇട്ടേക്കണേ മാതാജി.